بسم الله الرحمن الرحيم തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം സുന്നി ഗ്ലോബൽ വോയിസ് എന്ന മുസൽമാന്റെ നെഞ്ചകം അറിവിൻ തരംഗമായി ദാവത്തിനു പൂരണം മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം ഇസ്ലാമ്പ് എടുക്കാനുള്ള സമയം അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ട്. അത് നമുക്കാർക്കും അറിയില്ല എത്രയാണ്. ആ സമയം കണക്കാക്കപ്പെട്ട സമയം എത്തിക്കഴിഞ്ഞാൽ അമറബിൽ കുത്തുബില്ലത്തി കത്തബത്ത് ഹൽ കിറാമുൽ കാത്തിബൂൻ ബിദിക്രി അമാലിന്നാസ് ഫഊതുഹ. അങ്ങനെ ആ നൃത്തം എത്ര കാലം നിൽക്കും എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അങ്ങനെ നിന്ന് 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 അതിൽ തന്നെ പല ഘട്ടങ്ങളും കഴിഞ്ഞു കിടക്കാനുണ്ട്. പലർക്കും പല അവസ്ഥകളുമാണ്. ഈ ഏഴ് വലയം ഒന്നാനാകാശം മുതൽക്ക് ഏഴാനാകാശം വരെയുള്ള ഏഴ് വിഭാഗം മലക്കുകൾ ഏഴ് ചുറ്റായി ഏഴ് സൊഫായി അണിനിരന്നതിനു ശേഷം എണ്ണമറ്റ കൊല്ലങ്ങൾ സൂര്യൻ തലക്ക് മുകളിൽ ഉദിച്ചു നിന്ന് നിപ്പിരി നിൽക്കുകയാണ്. അങ്ങനെ നിന്നതിന് ശേഷം എത്ര കാലാണെന്ന് പറയാൻ കഴിയില്ല. അതിന്റെ ഇടക്ക് വിവിധ ഘട്ടങ്ങൾ, ചില ഘട്ടങ്ങളിൽ തന്നെ പോലും അറിയാത്ത അവസ്ഥ, ചില ഘട്ടങ്ങളിൽ എല്ലേ സുഖവും സന്തോഷവും സൗകര്യവും അനുഭവപ്പെടുന്ന അവസ്ഥ, ചില ആളുകൾക്ക് വളരെ നല്ല എയർ കണ്ടീഷൻ ചെയ്തതുപോലെ അറശിന്റെ തണലിൽ സുഖസുന്ദരമായി ബഹുമാനപ്പെട്ട മലായിക്കത്തുൽ കിറാം അന്നപാനാദികൾ കൊണ്ടുവന്ന് വിളിച്ചിരുത്തി കുലു വശ്രബു ഹനീ അംബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഹാരിയ, ദുന്യാവിൽ നിങ്ങൾ കഴിഞ്ഞുപോയ കാലത്ത് മറ്റുള്ളവരൊക്കെ സുഖസുഭിക്ഷമായി ഭക്ഷിച്ച് കുടിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോമ്പനുഷ്ഠിച്ച് പട്ടിണി കടന്നതല്ലേ, അതുകൊണ്ട് ഇന്ന് നിങ്ങൾ സുഖിച്ചോളൂ ഭക്ഷിച്ചോളൂ കുടിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് സൽക്കരിക്കുന്നത് ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ നിഅമത്തിൽ മതിമറന്ന് ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കാത്ത വിഷമങ്ങൾ അറിയാത്ത എന്നാൽ എല്ലാവരെയും പരിഭ്രമിപ്പിക്കുന്ന വേജാറാക്കുന്ന അല്ലാഹുവിന്റെ അംബിയാ മുർസലുകൾ പോലും വേജാറായിട്ട് എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാത്ത അല്ലാഹു തന്നെ പറയുന്ന യൗമു അബാസുഹും അല്ലാഹു ജമീഅൻ ഫയുനബ്ബിഉഹും ബിമാ അമിലു അഹ്സാഹു അല്ലാഹു വനസൂഹു. അസ്സാഹുല്ലാഹു വനസൂ, നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരാൾക്കും അറിയാത്ത ചില ഘട്ടങ്ങളുണ്ട്. അതാ ചില സന്ദർഭമാണ് മഷറയുടെ അവസ്ഥ. പലരും പറയുന്നത് പല ഘട്ടങ്ങളെ സംബന്ധിച്ച അള്ളാഹുവിന്റെ അംബിയാ മുർസലുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നു, മാദാ ഉജിബുത്തും, മാദാ ഉജിബുത്തും, നിങ്ങൾ എന്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തില്ലേ, എത്തിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ഉത്തരവാണ് നിങ്ങളുടെ ഉമ്മത്തുകളിൽ നിന്ന് ലഭിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ മലായി അംബിയാ മുർസലുകൾ അതിലും മല്യോടില്ലല്ലോ, അവര് പറയാണ് ലാ ഇൽമലന ഇന്നക അൻതാ അല്ലാമുൽ ഗുയൂബ്. അള്ളാഹുവിന്റെ അംബിയാ മുർസലുകൾ പറയാ, മാദാ അജബ്തുൽ മുർസലീൻ ഫാമിയത്തുഹും ലംബാ അലൈഹിമുൽ ലംബാ. അടോ കാഫിറുകളും മുശ്രിക്കുകളുമായ ആളുകളോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ അംബിയാ മുർസലുകൾ വന്ന് നിങ്ങൾ സന്ദേശം തന്നെ നിങ്ങൾ എന്ത് പ്രതികരണമാണ് ചെയ്തതെന്ന് നോക്കുമ്പോ ഫാമിയത്ത് അബ്രഹിമുൽ അംബിയാ അവർക്കൊന്നറിയില്ല. അതായത് സമയത്ത് അള്ളാഹു അവന്റെ അംബിയാ മുർസലുകളോട് ചോദിക്കാം, മാദാ ഉജിബുത്തും, നിങ്ങൾ ക്ഷണിച്ചല്ലോ, ക്ഷണിച്ചപ്പോൾ നിങ്ങൾക്ക് എന്ത് ഉത്തരമാണ് അവർ ചെയ്തത്. അപ്പൊ അംബിയാക്കന്മാർ അമ്പരുന്ന് അവർക്ക് പോലും മറുപടി പറയാൻ പറ്റാത്ത ലാൽ മലനായ്മ ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ അള്ളാ, നീ എല്ലാം അറിയുന്ന അദൃശ്യം അറിയുന്നവനാണ് എന്ന് പറയുന്ന ഇങ്ങനൊരു ഘട്ടമുണ്ട്. മഷ്റയുടെ ഘട്ടത്തിൽപ്പെട്ട അള്ളാഹുവിന്റെ അംബിയാ മുർസലുകൾക്ക് പോലും തന്റെ ഉമ്മത്തുകൾ തന്നോട് എന്തായിരുന്നു പറഞ്ഞത്, എന്തായിരുന്നു അവരുടെ പ്രതികരണം എന്ന് പോലും മറന്നു പോകുന്ന അവസ്ഥ. മനുഷ്യർ ഓരോരുത്തരും താൻ താൻ ചെയ്തത് എന്താണെന്ന കാര്യം തീരെ ഓർമ്മിക്കാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ള ഒരവസ്ഥ അവിടെ വരുന്നുണ്ട്. അതുപോലെ പ്രയാസങ്ങളും ഞെരുക്കങ്ങളും ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അംബിയാ മുർസൽ ഓരോ മനുഷ്യനും അവനവന്റെ അമലിനനുസരിച്ച് അവന്റെ വിയർപ്പിൽ ഇരിക്കും. ചില ആളുകൾ നല്ല സ്വാലിഹായ അമലുകൾ ധാരാളം ചെയ്തവരാണെങ്കിൽ അവരുടെ പാദം വരെ എത്തുന്ന വിയർപ്പുകളായിരിക്കും. മറ്റു ചിലർക്ക് മുട്ടുവരെയും ഇനിയും ചിലർക്ക്
അരക്കെട്ട് വരെയും മറ്റു ചിലർക്ക് നെഞ്ഞോടെത്തുന്നതുവരെയും മറ്റു ചിലർക്ക് യുൽജിമുഹു ഇൽജാമാണ്, തന്നെ വായിലെത്തുന്നത് വരെ നിന്നാൽ വായിലേക്കെത്തുന്ന അത്രയും വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നത് തുടങ്ങി. ഇങ്ങനെ വിവിധ ഘട്ടങ്ങളായി ഇതൊക്കെ നൃത്തം തന്നെ, ഒരേ നൃത്തം, വിചാരണയില്ല, തൂക്കലില്ല, ഒന്നുമില്ല. അങ്ങനെ എണ്ണമറ്റ കൊല്ലം നിന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഷഫാഅത്തുൽ കുബ്ര. ഷഫാഅത്ത് കുറേ ഉണ്ട്, അതിന്റെ അടുത്ത് സംശയങ്ങളൊക്കെ നേരത്തെ ചോദിച്ചു എന്നുള്ളു. ഷഫാഅത്തുൽ കുബ്രക്ക് നിന്ന് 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 ഇനി എന്തെങ്കിലും ഒരു തീരുമാനം ഇല്ലാതെ നിവൃത്തിയില്ല എന്ന് വരുന്ന ഒരു ഘട്ടം എത്തുമ്പോഴാണ് ആളുകൾ ചിന്തിക്കുന്നത്, ഓ നമ്മള് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോ മഹാത്മാക്കളെ ഇടയാക്കി അള്ളാഹുവിനോട് ചോദിക്കലും, അവരോട് നമ്മൾ ഇസ്തിഗാസ നടത്തിയിട്ട് അവര് നമ്മൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഷഫാഅത്ത് പറയലും ഒക്കെയാണല്ലോ ദുന്യാവിലെ അവസ്ഥ. അതുകൊണ്ട് നമ്മൾ അമ്പിയ മുർസലീങ്ങളെയോടൊന്ന് ഇസ്തിഗാസ ചെയ്തു നോക്ക്. ഇമാം ബുഖാരിന്റെ ഒരു റിവായത്തിൽ പറയുന്നത് അങ്ങനെ ആദ നബി അലൈഹി ഇസ്ലാമിനോട് അവർ ഇസ്തിഗാസ ചെയ്യാണ്. ഇസ്തിഗാസ ചെയ്യാൻ പറഞ്ഞാൽ തങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഷഫാഅത്ത് ചെയ്യാൻ, ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അപേക്ഷിക്കുക എന്നാ, സഹായം തേടുക എന്നാണ്. അവരെ സഹായം, അത് അള്ളാഹുവിന്റെ സ്വാലിഹ്യങ്ങളെ, അമ്പിയ മുർസലീങ്ങൾ, ഔലിയാക്കൾ, സ്വാലിഹ്യങ്ങളൊക്കെ ചെയ്യുന്ന സഹായം എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ഷഫാഅത്ത് ചെയ്യുക. പൂർവികരക്കായ മഹാന്മാരൊക്കെ അധികവും അതിന് ഇസ്തിഷ്ഫായി എന്നാ പേര്, ഇസ്തിഗാസ എന്ന് പറയാമെങ്കിലും സാധാരണ ഉലമാക്കളൊക്കെ ഉപയോഗിച്ചിരുന്ന പഴയ ഇതായിട്ട് ഉപയോഗിച്ചിരുന്ന പ്രയോഗം ഇസ്തിഷ്ഫായി എന്ന, ഇസ്തിഗാസക്ക് പകരം. രണ്ടും ഒന്ന് തന്നെ, ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ സഹായം ചോദിക്കുക, സഹായം ചോദിക്കുക എന്നാൽ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യം സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഷഫാഅത്ത് ചെയ്യാന്ന്. അതിന് കുറച്ചുകൂടി പ്രത്യക്ഷമായ പേര് ഇസ്തിഷ്ഫായ് എന്ന, ശുപാർശയെ തേടുക. അങ്ങനെ ആദ നബി അലൈഹി ഇസ്ലാമിനെ സമീപിക്കും. എല്ലാരും പോട്ടു, അപ്പൊ നമ്മളെ ജിന്നൂരികളും ഉണ്ടാവും, മടപൂരികളും ഉണ്ടാവും, ആരും ഒഴിവുണ്ടാവില്ല, അവിടെയൊക്കെ ബേക്കിലയിക്കാറെന്ന് അത്രം. അങ്ങനെ ആദ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് പോയി, അവിടുന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് റഫർ ചെയ്തു. ചുരുക്കാണ്, എല്ലാവർക്കും അറിയുന്ന സംഭവം ആയതുകൊണ്ട് അവിടുന്ന് ഖലീലുള്ള ഇബ്രാഹിം അലൈഹി ഇസ്ലാമിലേക്ക് റഫർ ചെയ്യുന്നു. അവിടുന്ന് ബഹുമാനപ്പെട്ട കരീമുല്ലാഹി മൂസ അലൈഹി ഇസ്ലാമിലേക്കും, അദ്ദേഹം അവിടുന്ന് റൂഹുല്ലാഹി ഈസാ അലൈഹി ഇസ്ലാമിലേക്കും, മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹി ഇസ്ലാം ഹബീബ് അഷ്റഫുൽ ഹഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്കും റഫർ ചെയ്യുന്നു. ഇതൊക്കെ അറിയുന്നവരൊക്കെ അവിടെ ഉണ്ടാവൂലേ, ഏ എല്ലാവരും ഉണ്ടല്ലോ അവിടെ, പിന്നെ എന്തിനാണ് ഈ ആദ നബിന്റെ അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്കും മറ്റോടത്തും ഒക്കെ പോയത്? ആദ്യം തന്നെ ബുദ്ധിമുട്ടി വിഷമത്തിന്റെ അങ്ങേയറ്റത്തെത്തിയിട്ട് രക്ഷയില്ലാതെക്കുന്ന സമയത്ത് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോവുകയാണല്ലോ അത്. എന്നാ ആദ്യം തന്നെ അങ്ങോട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്ത് ചെന്നാ പോരെ, ആ ഒരു ചിന്ത വരാതെ ഇങ്ങനെ വരാൻ കാരണം അപ്പോഴേ ലോകത്ത് മുഴുവനും അവലീയങ്ങളും ആഹരീയങ്ങളുമായ ആദ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മത്ത് തൊട്ട് അവസാനത്തെ ഉമ്മത്ത് വരെയുള്ളവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഏറ്റവും വലിയ ആളെന്നും, അള്ളാഹുവിന്റെ പടപ്പുകളിൽ അഷ്റഫുൽ ഖൽക്ക് നബി തങ്ങളാണെന്നും, നബി തങ്ങൾക്കല്ലാതെ ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും ബോധ്യപ്പെടണമെങ്കിൽ ആ മാർഗം വേണം. അതുകൊണ്ട് അള്ളാഹു തആല നബി തങ്ങളുടെ ദർജയും മഖാമും പദവിയും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആദ്യം തന്നെ ഈ ബോധം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വല്ല പോകുള്ളൂ, അപ്പൊ എന്ത് വരുതും? മൂസാ നബിന്റെ ഉമ്മത്തികൾക്ക് തോന്നുന്നു, അപ്പോ ഓല് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന്റെ അടുത്ത് പോയപ്പോ അവര് ഷഫാഅത്ത് ചെയ്തുള്ളു. നമ്മളിപ്പോ ആദ്യം തന്നെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് പോയിരുന്നെങ്കിൽ അമ്മക്കും കിട്ടിയിരുന്നു ഷഫാഅത്ത് അവിടുന്ന്. അല്ലെങ്കിൽ ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മത്ത് വിചാരിക്കുകയാണ്, ഇതിപ്പോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ആദ്യം തന്നെ പോയതുകൊണ്ടല്ലേ മഹാൻ അവർക്ക് ഷഫാഅത്ത് ചെയ്തത്, നമ്മൾ ഈസാ നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് ആദ്യം ചെന്നില്ലെങ്കിൽ അവിടുന്ന് കിട്ടും. ഇങ്ങനെ ഓരോരുത്തർക്കും തോന്നുന്നു. ഈ തോന്നലൊന്നും വരരുത്. ഇവിടെ അള്ളാഹുവിന്റെ അടുക്കൽ വസീല എന്ന സ്ഥാനം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് അനുഭവത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി എല്ലാ അമ്പിയാക്കന്മാരും ഒരാൾ അടുത്ത ആൾക്ക് ഇങ്ങനെ എത്തിച്ച് എല്ലാവരും നിസ്സഹായരായി, ഇനി ആരോടും കയ്യിലാന്ന് എല്ലാവർക്കും അനുഭവത്തിന് ബോധ്യപ്പെട്ടതിന് ശേഷം അവസാനം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹവറത്തിലെത്തി. ആ ഹവറത്തിലെത്തിയിട്ട് അവിടത്തോട് ആവശ്യപ്പെടുമ്പോൾ ഈ ഒറ്റ ഒരാൾ മാത്രമാണ് അനലഹ എന്ന് പറയുന്നത്, ഞാൻ അതിന് സന്നദ്ധനാണ്, അല്ലെങ്കിൽ ഞാൻ അതിന് അർഹനാണ് എന്നാ, ഷഫാഅത്ത് ചെയ്യാൻ ഞാനാണ് അതിന്റെ യോഗ്യൻ, എനിക്കാണ് അതിന്റെ അർഹത എന്ന് പറയുകയും റഹ്മാനായ റബ്ബിന്റെ വേണ്ടി സുജൂദ് ചെയ്യുന്നു. സുജൂദ് ചെയ്തിട്ട് ഇന്ന് വരെ നബിതങ്ങൾ പറയാം എനിക്കും അറിയിച്ചു തരാത്ത ചില സ്തുതികൾ അന്ന് അള്ളാ എനിക്ക് അറിയിച്ചു തരും. അതുകൊണ്ട് അള്ളാഹുവിനെ ദീർഘനേരം സ്തുതിച്ചതിന് ശേഷം അള്ളാഹ് ഉദ്ദേശ സമയം എത്രയോ അത്രയും സുജൂദ് ചെയ്തതിനു ശേഷം പിന്നെ അള്ളാഹ് പറയും യാ മുഹമ്മദ് തല ഉയർത്തിക്കോളൂ നബിയെ, ഇഷ്ഫായ് ഇനി അവിടുന്ന് ഷഫാഅത്ത് ചെയ്തോളൂ, അവിടുത്തെ ഷഫാഅത്ത് സ്വീകരിക്കപ്പെടും.
വസൽ തങ്ങൾക്ക് വേണ്ടത് എന്തോ ചോദിച്ചോളൂ, തുഷഫായ തങ്ങളുടെ ശുപാർശ തുഴത്ത ചോദിച്ചതൊക്കെ തരൂ. അങ്ങനെ ഷഫായത്ത് ചെയ്ത് വിചാരണക്കെടുക്കാനുള്ള ഷഫായത്ത്. ഈ ഷഫായത്ത് കഴിയുമ്പോഴാണ് ഹിസാബെടുക്കേണ്ട സമയം. കിറാമും കാത്തിബീങ്ങൾ എഴുതി വെച്ച നന്മയും തിന്മയും എഴുതപ്പെട്ട കിതാബുകൾ നൽകപ്പെടും. 500 ദിവസം കൊണ്ട് ഹിസാബ് പൂർത്തിയാക്കും. ഹിസാബില്ലാത്ത ആളുകൾ സ്വർഗത്തിൽ കടന്ന് 500 കൊല്ലം കഴിഞ്ഞിട്ടാണ് മുത്തഖീങ്ങളും സ്വാനിഹീങ്ങളുമായ ധനാഢ്യന്മാർ സ്വർഗത്തിൽ കടക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നാൽ കേവലം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന പ്രയാസം പോലും അറിയാത്ത ആളുകളും അക്കൂട്ടത്തിലുണ്ട്. അള്ളാഹുവിന്റെ മഹലായ ഫദൽ കൊണ്ടും ഹബീബിന് ഹക്കുകൊണ്ടും ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുക. സമയം കുറഞ്ഞിട്ടല്ലാതെ അവരുടെ അവസ്ഥ മാറ്റം കൊണ്ട് അവർക്ക് കേവലം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ നിൽക്കുന്ന പ്രയാസം കൂടി അനുഭവപ്പെടുന്നില്ല. അങ്ങനെ അവരോട് സ്വർഗത്തിൽ പോകാനുള്ള ഓർഡർ കൊടുക്കുമ്പോൾ അവര് പറയും, എപ്പം ഇങ്ങോട്ട് വന്നില്ലുള്ളൂ, എന്താ ഇത്ര തിരക്കായിട്ട് പോകേണ്ടത്. അതുകൊണ്ടാണ് മൂമിനീങ്ങളെ മലായകത്ത് തൊളിച്ചു കൊണ്ടുപോകും സ്വർഗത്തേക്ക് എന്ന് ഖുർആൻ പ്രയോഗിച്ച ആ തഫ്സീറിൽ കാണാതെ. തൊളിച്ചു കൊണ്ടുകൊണ്ട് ആവശ്യമുണ്ടോ? മഹ്ശറയിൽ സ്വർഗത്തേക്കെങ്കിലും പോയി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ ഷഫാഅത്തിനൊക്കെ ഓടുന്നത്. എന്നാ ആ കൂട്ടത്തിൽ മുഹറബീങ്ങളായ ഒരു വിഭാഗമുണ്ട്, അവർക്ക് ഈ ബേജാറോ വെപ്രാളമോ ഒന്നും അവരെ പിടികൂടിയിട്ടില്ല. അവര് എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും ആനന്ദ പൂർണമായ അവസ്ഥയിൽ കേവലം 2 റക്അത്ത് സുസ്കരിക്കുന്ന പ്രയാസം പോലും അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. അങ്ങനത്തെ ഒരു ഉണ്ട്. അതായത് പരലോകത്ത് വിഷയത്തിൽ പറയുന്ന കാണാം, മനുഷ്യർ 3 തരങ്ങൾ. ഒരു വിഭാഗം നന്മത്തിന്മ തൂക്കലോ കണക്ക് ചോദ്യമോ ഹിസാബോ ഒന്നുമില്ലാതെ നേരെ സ്വർഗത്തിലേക്ക് അയക്കപ്പെടുന്ന കൂട്ടർ. അത് പ്രത്യേകം ചില ആളുകളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഉമ്മത്തിൽ തന്നെ 70,000 ആളുകൾ അങ്ങനെയുള്ളവരുണ്ട് എന്നൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഇമാം ബൈഹഖി വിശദീകരിക്കുക, അത് വളരെ റെഡി സഹിയായ ഹദീസാ. മറ്റൊരു ഹദീസിലുണ്ട്, ഹദീസ് എത്രമാത്രം സഹിയാണെന്ന് പറയാൻ കഴിയില്ല. ഹദീസ് ഞാൻ ഉദ്ധരിക്കുന്നു, സനദിനെ സംബന്ധിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇമാം ബൈഹഖി പറയാം. 3 ദിവസം വരെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസ്കാരം കഴിഞ്ഞ് വീട് തന്നെ പോയിരിക്കും. ഒരു കാര്യത്തിനും പുറത്തു വരികയോ ആളുകളുമായി ബന്ധപ്പെടുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാതെ 3 ദിവസം അങ്ങനെ നിന്ന് സഹബാക്കളൊക്കെ പേടിച്ച് വേജാറായി. എന്താണ് നബിസ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവിടുത്തെ അവസ്ഥ എന്നതിൽ വെപ്രാളപ്പെട്ടിരിക്കുമ്പോൾ. അങ്ങനെ 3 ദിവസം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നപ്പം, ഞാൻ 2-3 ദിവസമായിട്ട് തന്നെ ഇങ്ങനെ പുറത്ത് കാണാറില്ലായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചു? അവർ പറഞ്ഞു, നബി അതെ ഞങ്ങൾ ശ്രദ്ധിച്ചു, എന്തു സംഭവിച്ചു? അപ്പൊ പറഞ്ഞു, 70,000 ആളുകൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടത്തപ്പെടും എന്ന് അള്ളാഹു എനിക്ക് വഹി അറിയിച്ചു. ആ കാര്യം നിങ്ങളെ ഞാൻ ഉണർത്തിയല്ലോ. പിന്നീട് ഞാൻ അള്ളാഹുവിനോട് ഷഫാഅത്ത് ചെയ്തു, ദുആ ചെയ്യുകയായിരുന്നു, അള്ളാഹുവേ അതൊന്ന് വർദ്ധിപ്പിച്ചു തരണം, 70,000 ആളിൽ പരിമിതപ്പെടുത്താതെ ഹിസാബില്ലാതെ സ്വർഗത്ത് കടക്കുന്ന മുഖറബുകളുടെ എണ്ണം ഒന്ന് വർദ്ധിപ്പിച്ചു തരണം ഞാൻ എന്ന് എന്റെ റബ്ബിനോട് നിരന്തരം ദുആ ചെയ്തു. അതിൽ മുഴുകിയിരിക്കുകയായിരുന്നു എന്റെ പാവപ്പെട്ട ഉമ്മത്തിൽ വലിയൊരു സംഘം ഹിസാബില്ലാതെ തന്നെ സ്വർഗത്തിൽ കടന്നു കിട്ടട്ടെ എന്ന നിലയ്ക്ക് ഞാൻ നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് വിവരമറിയിച്ചിട്ടുണ്ട്, അതിൽപ്പെട്ട ഓരോ വ്യക്തിക്കും 70,000 ആളുകളെ ഷഫാഅത്ത് ചെയ്തുകൊണ്ട് ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടത്താൻ അനുമതി തന്നിട്ടുണ്ട്. അപ്പോ ആദ്യം 70,000 ആളുകളെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നവരിൽ എനിക്ക് അള്ളാഹു തആല അറിയിച്ചു തന്നു. രണ്ടാമത് ഞാൻ ഷഫാഅത്ത് ചെയ്തപ്പോൾ ആ 70,000-ൽപ്പെട്ട ഓരോ വ്യക്തിക്കും 70,000 ആളുകളെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടത്താൻ ഷഫാഅത്ത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് ഷഫാഅത്തിന്റെ സ്വർഗത്താണ് പരലോകത്ത്. അതിൽപ്പെട്ട ഷഫാഅത്തുൽ കുബ്ര അത് പിന്നെ വരും. ഷഫാഅത്തുൽ കുബ്ര എന്ന് പറയുന്ന ഹിസാബിന് വേണ്ടിയിട്ട് മഖാമു മഹ്മൂദ് എന്ന് പറയുന്നതും ഷഫാഅത്തുൽ ഉലമ എന്നൊക്കെ പറയുന്ന ഹിസാബ് എടുക്കാൻ വേണ്ടിയിട്ട് കിതാബ് കൊടുക്കാനും വിചാരണ ചെയ്യാനും വേണ്ടിയിട്ട് എല്ലാ അമ്പിയാക്കളും മലായിക്കത്തും പേടിച്ച് വേജാറായി നിൽക്കുന്ന സമയത്ത് മൊത്തം എല്ലാവർക്കും വേണ്ടി ചെയ്യുന്ന ഷഫാഅത്താണ് ഷഫാഅത്തുൽ ഉലമ. അത് എല്ലാവർക്കും ബാധക. പിന്നെ നബി തങ്ങളുടെ ഉമ്മത്തിനെ മാത്രം ബാധിക്കുന്ന കുറെ ഷഫാഅത്തുകളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും ഫസ്റ്റിലെ ഷഫാഅത്താണ് ഈ പറഞ്ഞത്. അതായത്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദരവിന് വേണ്ടി 70,000 ആളുകളെ അള്ളാഹു തആല സൗജന്യമായിട്ട് കൊടുത്തു നബി തങ്ങൾക്ക്. ഷഫാഅത്ത് ഇല്ലാതെ ഈ 70,000 ആളുകളെ തങ്ങളുടെ ആദരവ് ബഹുമാനിച്ചുകൊണ്ട് അവിടുത്തെ സ്ഥാനം പരിഗണിച്ചുകൊണ്ട് 70,000 ആളുകളെ അവിടുത്തെ ഉമ്മത്തിൽ നിന്നും ഹിസാബില്ലാതെ അവർക്ക് കിതാബ് കൊടുക്കുന്നില്ല. പിന്നെ പറയും വലത്തെ കിതാബ് കയ്യിൽ കിതാബ് കിട്ടുന്നവരുണ്ട്, ഇടത്തെ കയ്യിൽ കിതാബ് കിട്ടുന്നവരുണ്ട്, പിൻഭാഗത്തിലൂടെ കൈ മറച്ചിട്ട് ഇടത്തെ കയ്യിൽ കൊടുക്കുന്നവരുണ്ട് എന്നൊക്കെ. ഇതൊന്നും ചെയ്യാതെ കിതാബും കൊടുത്തിട്ടില്ല, അവരെ അവരെ വിചാരണിമാരും ചെയ്തിട്ടില്ല, നന്മ തിന്മ തൂക്കിയിട്ടില്ല. അവർ സിറാത്ത് പാലവും കണ്ടിട്ടില്ല, നരകവും കണ്ടിട്ടില്ല. ഇങ്ങനെയുള്ള 70,000 ആളുകൾ ഈ ഉമ്മത്തിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുമാനാർത്ഥം അവിടുത്തെ ആദരവിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഈ ഉമ്മത്തിന് വേണ്ടി മാത്രം സ്വന്തം അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികളെ സംബന്ധിച്ച് സ്വന്തം ശരീരത്തെക്കാളും കടപ്പെട്ടിരിക്കുന്നു പറഞ്ഞ് ഒരു ഉമ്മക്കോ ഒരു വാപ്പക്കോ ലോകത്തൊരു സൃഷ്ടിക്ക് പോലും ഇത്രയും നാം സ്നേഹം വേറെ ആർക്കുമില്ല, ആരോടുമില്ല. ഹബീബിന് അവിടുത്തെ ഉമ്മത്തിനോടുള്ളത് പോലെ. അതുകൊണ്ടാണല്ലോ നമ്മൾ മൗലൂദ് അൻത ഉമ്മും അം അബു മറഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബീ. അങ്ങ് ഞങ്ങളുടെ മാതാവാണോ ഹബീബേ? അതല്ല അവിടുന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട പിതാവാണോ ഹബീബേ? ഇല്ല ഇല്ല, ഒരിക്കലും ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാക്കളിലോ പിതാക്കളിലോ അങ്ങനെപ്പോലെ ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളോട് വാത്സല്യത്തോടുകൂടി പെരുമാറുന്ന, ഞങ്ങളെ കാര്യത്തിൽ ഇത്രമാത്രം താല്പര്യമെടുക്കുന്ന ഒരു മാതാവും പിതാവും ഞങ്ങൾക്കില്ല എന്ന് പറയുന്നത് വെറുതെയല്ല. ഈ സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് 70,000 അവിടുത്തെ ആദരിച്ചു കൊണ്ട് കൊടുത്തപ്പോ അതുകൊണ്ട് തൃപ്തിപ്പെടാതെ ഷഫാഅത്ത് ചെയ്ത് ഷഫാഅത്ത് ചെയ്ത് ഷഫാഅത്ത് ചെയ്ത് ഒരു വ്യക്തിയുടെ കൂടെ 70,000 ആളുകളെ ആ നിലക്ക് വിചാരണ ഇല്ലാതെ സ്വർഗത്തിൽ കടത്താം. അപ്പൊ എത്ര കോടി ആളുകളെ ആ ഹബീബിന്റെ ഷഫാഅത്ത് കൊണ്ട് ഒന്നാമത്തെ ഘട്ടത്തിൽ വിചാരണ അറിയാതെ, കിതാബ് നൽകപ്പെടാതെ, സിറാത്ത് പാലത്തിന് പ്രയാസമറിയാതെ, നരകത്തിനെ കാണാതെ നേരെ അവർ നേരെ അങ്ങോട്ട് സ്വർഗത്തിന്റെ വാതിക്കൽ എത്തുമ്പോൾ മലായിക്കത്ത് ചോദിക്കുന്ന ഹദീസ് കാണാം. മലായിക്കത്ത് ചോദിക്കും, നിങ്ങൾ എവിടുന്നാ കൂട്ടരെ വരുന്നത്? നിങ്ങൾ ആരാണ് ആൾക്കാര്? നിങ്ങൾ ഹിസാബ് കഴിഞ്ഞോ? നിങ്ങൾ നന്മ തിന്മകൾ തൂക്കിയോ? അവർ പറഞ്ഞൊന്നും ഞമ്മക്കറിയില്ല. എവിടെ ഹിസാബുള്ളത്? ഞമ്മക്കാരും കിതാബും ബുക്കൊന്നും തന്നിട്ടില്ല. ഞങ്ങളോട് ഞങ്ങൾ ഹബീബ് പോരാൻ പറഞ്ഞു ഞങ്ങൾ പോന്നതാണ്. അവർക്ക് ഹിസാബും ഇല്ല, കിതാബും ഇല്ല, തൂക്കലും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ 70,000 ആളുകൾ ഹബീബിന്റെ ആദരവിന് വേണ്ടി അവിടുത്തെ ഷഫാഅത്ത് കൊണ്ട്. പിന്നെ ഒരുപാട് ഷഫാഅത്ത് ഉണ്ട് നരകത്ത് കടന്നവരെ. അപ്പൊ നമുക്കൊക്കെ അറിയണ, നരകത്ത് കടന്നവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഷഫാഅത്ത്. അതിന്റെ പുറമെ സ്വർഗത്തിലെത്തി നോക്കുമ്പം പിന്നെ മകനെക്കാട്ടിലും താഴ്ന്ന പദവിയിലും ബാപ്പ, ബാപ്പാനെക്കാട്ടിലും ഉയർന്ന താഴ്ന്ന പദവിയിൽ മകൻ, ഭാര്യയെക്കാട്ടിലും താഴ്ന്ന പദവിയിൽ ഭർത്താവ്, ഭർത്താവിനെക്കാട്ടിലും താഴ്ന്ന പദവിയിൽ ഭാര്യ. അപ്പോഴും സങ്കടം, നബിയെ എന്റെ ഭാര്യ അവിടെ, ഞാനിവിടെ, എന്ത് സുഖാപ്പയിലുള്ളത്? അപ്പൊ അവിടുന്ന് കയറ്റി കൊടുക്കാൻ വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരാൾ പറഞ്ഞിട്ട് വന്നിട്ട് പറയാ, അള്ളാൻ ഹബീബേ ഞങ്ങൾ വാപ്പത്തെ എവിടെയോ തായോർത്തോടെയാള്ളത്, ഞങ്ങൾ വലിയ പദവിയിലാണ്. അപ്പം നമ്മളിത്ര വലിയ പദവിയിൽ ഇരുന്നിട്ട് നമ്മളെ വാപ്പ അവിടെ നിന്നാ നമുക്ക് പിന്നെ എന്ത് സുഖമുള്ളത്? അപ്പൊ അതിന് ഷഫാഅത്തിന് ഇങ്ങനെ ദർജ ഉയർത്തി കൊടുത്ത് മക്കളുടെ ദർജയിലേക്ക്, വാപ്പാനെ വാപ്പാന്റെ ദർജയിലേക്ക്, മക്കളെ ഭാര്യയുടെ ദർജയിലേക്ക്, ഭർത്താവിനെ ഭർത്താവിന്റെ ദർജയിലേക്ക്, ഭാര്യയെ ഇങ്ങനെ മാറ്റി കൊടുക്കാൻ വേണ്ടി. അപ്പോഴും സ്വർഗത്ത് കടന്നാലും നമ്മളെ വേദാതെ തന്നെ, സ്വർഗത്ത് കടന്നാലും എന്തെങ്കിലും ഒന്ന് സ്വസ്ഥാണ്, ഒരിക്കലുമില്ല. ആ ഹബീബിനെ പറ്റി ഒരു സലാത്ത് ചെലിക്കോളി സഹോദരങ്ങളെ, അതേ നമുക്ക് രക്ഷക്കുണ്ടാവുള്ളൂ. നാളെ ആഹ്റത്തിലായാലും ദുന്യാവിലായാലും നമുക്ക് രക്ഷക്ക് അതേ ഉണ്ടാവുള്ളൂ. ആ ഹബീബിനോടുള്ള മഹബത്ത് കൽബിൽ ഇങ്ങനെ പച്ചയായി കൊണ്ട് നടക്കുക. നമ്മുടെ നാവ് ഒഴിവുള്ള സമയത്തൊക്കെ അവിടെ തമ്മിൽ സലാത്തും സലാമും വർദ്ധിപ്പിക്കുക. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് നാളെ മഹ്ശറിൽ വരുമ്പം അസ്അദു അന്നാസ ബിശഫാഅത്തി യൗമൽ ഖിയാമ അക്സറുഹും അലൈഹി സലാത്ത്, എന്റെ ഷഫാഅത്ത് കൊണ്ട് ഏറ്റവും വിജയം നേടുന്നവർ ഏറെ കൂടുതൽ എന്റെ മേൽ സലാത്ത് ചെല്ലുവരാണ്. സലാത്ത് ചെല്ലിക്കോളി സഹോദരങ്ങളെ, അതേ നമുക്ക് രക്ഷക്കുണ്ടാവുള്ളൂ. നാളെ ആഹ്റത്തിലായാലും ദുന്യാവിലായാലും നമുക്ക് രക്ഷക്ക് അതേ ഉണ്ടാവുള്ളൂ. ആ ഹബീബിനോടുള്ള മഹബത്ത് കൽബിൽ ഇങ്ങനെ പച്ചയായി കൊണ്ട് നടക്കുക. നമ്മുടെ നാവ് ഒഴിവുള്ള സമയത്തൊക്കെ അവിടെ തമ്മിൽ സലാത്തും സലാമും വർദ്ധിപ്പിക്കുക. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് നാളെ മഹ്ശറിൽ വരുമ്പം അസ്അദു അന്നാസ ബിശഫാഅത്തി യൗമൽ ഖിയാമ അക്സറുഹും അലൈഹി സലാത്ത്,
എന്റെ ഷഫാത്ത് കൊണ്ട് ഏറ്റവും വിജയം നേടുന്നവർ ഏറെ കൂടുതൽ എന്റെ പേര് സലാത്തി ചെല്ലുവരാണ്. സലാത്ത് ചെല്ലിക്കോളി സഹോദരങ്ങളെ, അതേ നമുക്ക് രക്ഷക്കുണ്ടാവുള്ളൂ. നാളെ ആഖിറത്തിലായാലും ദുനിയാവിലായാലും നമുക്ക് രക്ഷക്ക് അതേ ഉണ്ടാവുള്ളൂ. ആ ഹബീബിനോടുള്ള മഹബത്ത് കൽബിൽ ഇങ്ങനെ പച്ചയായി കൊണ്ട് നടക്കുക. നമ്മുടെ നാവ് ഒഴിവുള്ള സമയത്തൊക്കെ അവിടെ തമ്മിൽ സലാത്തും സലാമും വർദ്ധിപ്പിക്കുക.